ഹലോ മച്ചാമാരെ, എല്ലാ കൂട്ടുകാർക്കും ക്രിസ് ഗെയിമിംഗ് എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് മച്ചാന്മാർ നമ്മളോട് ചോദിച്ച കാര്യമാണ് ബ്ലാക്ക് ലിസ്റ്റ് കാര്യങ്ങൾ എന്നാലും റിട്ടേൺ ആയിട്ട് വരില്ല. അപ്പോൾ അത് ഫ്രീ ആയിട്ട് എങ്ങനെ ക്ലെയിം ചെയ്യാമെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒട്ടും തന്നെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മച്ചാന്മാരുണ്ടെങ്കിൽ ചെറുതായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൺലൈക്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്കും കടക്കാം. ഹലോ മച്ചാമാരെ, വെൽക്കം ബാക്ക് ടു ദി വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ കൂട്ടുകാരോടും ഒരു കാര്യം പറയാനുള്ള, നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു റെഡിങ് കോഡും കാര്യങ്ങളും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് വെച്ച് ഡയമണ്ടും കാര്യങ്ങളും ടോപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ പൈസയും കാര്യങ്ങളും സെറ്റായില്ല. അപ്പോൾ സെറ്റാവുകയാണെങ്കിൽ നമ്മൾ റെഡിങ് കോഡ് കാര്യങ്ങൾ ഇടുന്നതായിരിക്കും. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മച്ചാമാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺലൈക്ക് സെറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടീഫിക്കേഷനും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കയറി വന്നിട്ട് അത് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് എന്താ വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് ബ്ലാക്ക് ടീഷർട്ട് എങ്ങനെയാണ് ക്ലെയിം ചെയ്യാനാണ്. അപ്പോൾ നമ്മളിതിനെ യൂസ് ചെയ്തിട്ടുള്ളത് ഗ്ലിച്ച് ഫയലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് വെച്ച് നിങ്ങൾ ആ ഒരു ഫയലും കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. ചമ്മറി ഈ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെജൻഡറി ആയിട്ടുള്ള ഡ്രസ്സ് ആയിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് ടീഷർട്ട് ആയിട്ട് മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫയലിൽ ഒരുപാട് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ഗൺ കളക്ഷൻ, അതുപോലെ തന്നെ ഡ്രസ് കളക്ഷൻ, അതുപോലെ തന്നെ ഇമോട്ട് കളക്ഷനൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ഫയൽ യൂസ് ചെയ്യുമ്പോൾ ദിവസം ചെക്ക് ചെയ്താൽ മതി. ഒരുപാട് ഐറ്റംസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നോക്കുന്നത് ബ്ലാക്ക് ടീഷർട്ട് മാത്രമാണെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഫയൽ അപ്ലൈ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് കൂടി പറഞ്ഞുതരാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. സെഡ് അർസിവർ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ഒരു സെഡ് അർസിവർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. മച്ചാമാർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഡൗൺലോഡ്സിലേക്ക് പോകുക. ഓക്കെ, ഡൗൺലോഡ്സിന് പോയതിന് ശേഷം നമ്മുടെ ആ ഒരു ഫയൽ ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, ആ ഒരു ഫയൽ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഒരു ഫയൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാക്ട് ഹെയർ എന്ന് കൊടുക്കുക. എക്സ്ട്രാക്ട് കൊടുത്തിട്ട് ഏറ്റവും ടോപ്പിലേക്ക് വന്നതിന് ശേഷം ആ ഒരു ഫയൽ ഉണ്ടാകും. ജസ്റ്റ് ലോങ് പ്രസ് ചെയ്തിട്ട് കോപ്പി ചെയ്യുക. എന്നിട്ട് ബാക്ക് വന്നതിന് ശേഷം ആൻഡ്രോയിഡ് എടുക്കുക. ഓക്കെ, ആൻഡ്രോയിഡ് ഡാറ്റ. ഓക്കെ, ആൻഡ്രോയിഡ് ഡാറ്റയാണ് എടുക്കേണ്ടത്. ഓക്കെ, അങ്ങനെ പോയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഡാറ്റ എടുക്കുക. ഡാറ്റ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവും. ജസ്റ്റ് അവിടെ ആ ഒരു പേസ്റ്റ് ചെയ്യുക. ഓക്കെ, താഴെ ഭാഗത്തൊരു പച്ച കളർ കാണും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ആ ഒരു സംഭവം അവിടെ പേസ്റ്റ് ആകുന്നതായിരിക്കും. ജസ്റ്റ് സംഭവം അവിടെ ആയിട്ടുണ്ട്. നമ്മൾ ഇനി എല്ലാം ബാക്ക്ഗ്രൗണ്ടിലെ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊക്കെ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നമ്മുടെ ഈ ഫ്രീ ഫയർ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഫയലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രീ ഫയർ അക്കൗണ്ടിലേക്ക് ആഡ് ചെയ്തിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഫയൽ നമ്മൾ അപ്ഡേഷൻ വരെ ഉണ്ടാവുള്ളൂ. അപ്ഡേഷൻ കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഫയൽ ഞാൻ തരും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മെത്തേഡാണ് നമുക്ക് ഈ ഒരു ഐറ്റംസ് സ്റ്റാറ്റസ് വീഡിയോസ് അതുപോലെ തന്നെ ഗെയിം പ്ലേ ഒക്കെ നല്ല രീതിയിൽ എന്താ പറയുക ഒരു രസം ഉണ്ടാവും ഈ ഒരു ഐറ്റം ഒക്കെ ഇട്ട് കളിക്കുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്. മച്ചാമാർ, നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. മച്ചാമാർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ നോളിലേക്ക് സെറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടൻറ്റായിട്ട് കാണാം. ലവ് യു ഓൾ, ടേക്ക് കെയർ, ബൈ ബൈ.